നമസ്കാരം, ഞാൻ ഡോക്ടർ ജെഫി എലിസബത്ത് സാമുവൽ, മോൺസിയോൺ മെഡിക്കൽ കോളേജിൽ ENT വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി വർക്ക് ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് സ്നോറിംഗ് അല്ലെങ്കിൽ കൂർക്കം വലി ആൻഡ് സ്ലീപ്പ് അപ്നിയ എന്ന ടോപ്പിക്കിനെ പറ്റിയാണ്. നമ്മളിൽ പലരും വീട്ടിൽ കൂർക്കം വലിക്കുമ്പോൾ അതൊരു തമാശയായി ചിരിച്ചു തള്ളും. ബട്ട് ചില സമയങ്ങളിൽ അത് ഗൗരവമേറിയ ഒരു ആരോഗ്യ പ്രശ്നത്തിന്റെ മുന്നറിയിപ്പായിരിക്കും. എന്താണ് കൂർക്കം വലി? നമ്മൾ ഉറങ്ങുമ്പോൾ മൂക്കിലെയും തൊണ്ടയിലെയും മാംസപേശികൾ ശിഥിലമാകുകയും അതിലൂടെ നമ്മൾ എടുക്കുന്ന എയറിൻ്റെ എഗ്നസ്റ്റ് ആയിട്ട് ഈ ടിഷ്യൂസ് വൈബ്രേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂർക്കം വലി ഉണ്ടാകുന്നത്. അപ്പോൾ ചില കാരണങ്ങളാൽ ഇത് ശ്വാസം നിന്നു പോകുന്ന ഒരു അവസ്ഥ വരും. അതിനെയാണ് നമ്മൾ സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. അതിൽ ഒരു തരമാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ. ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടാകുമ്പോൾ നമുക്ക് ശ്വാസനാളം അടയുകയും നമ്മുടെ ശരീരത്തിലെ ഓക്സിജൻ കുറയുകയും നമ്മുടെ ഉറക്കം തകരുകയും ചെയ്യുന്നു. ഇതുമൂലം നമ്മൾ പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ വല്ലാത്ത തലവേദന, ക്ഷീണം അനുഭവപ്പെടൽ, അതേപോലെ തന്നെ നമുക്ക് ഉറക്കം തികഞ്ഞില്ല എന്നുള്ളൊരു അവസ്ഥ നമുക്ക് തോന്നിക്കാറുണ്ട്. ചില ആൾക്കാരിൽ ഇത് കാരണം ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, സ്ട്രോക്ക് അങ്ങനെയുള്ള ആരോഗ്യ നില അഫക്റ്റ് ചെയ്യുന്ന സാധ്യതകൾ കാണപ്പെടുന്നു. ഇനി ഇതിനെ നമുക്ക് എങ്ങനെയാണ് ചികിത്സിക്കാൻ പറ്റുക? ഒരു രോഗിക്ക് നമുക്ക് ഇതാണ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാൻ പറ്റില്ല. അതിന് നമ്മൾ ഇനിഷ്യലി സ്ലീപ്പ് സ്റ്റഡി എന്ന് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഓരോരുത്തർക്കും ഓരോ ലെവലിലായിരിക്കും ഒബ്സ്ട്രക്ഷൻ. അതിനനുസരിച്ച് വേണം നമുക്ക് ട്രീറ്റ്മെൻറ്റ് നടത്താൻ. ചില ആൾക്കാർക്ക് അമിതഭാരം കുറയ്ക്കുകയും പുകവലിയും മദ്യപാനം കുറയ്ക്കുകയും ചെയ്യുമ്പോൾ തന്നെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണാറുണ്ട്. ചില ആൾക്കാർക്ക് വശത്തേക്ക് ചരിഞ്ഞെടുക്കുമ്പോഴും നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണാറുണ്ട്. ബട്ട് ചിലർക്ക് സർജറീസ് ആവശ്യമായി വരാറുണ്ട്. അത് നമുക്ക് സ്ലീപ്പ് സ്റ്റഡി നടത്തിയതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കൂർക്കം വലിയെ ഒരിക്കലും നിസ്സാരമായി കാണാതിരിക്കുക. അതിന് കറക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് നമ്മൾ നോക്കുക. Mount Zion Medical College Hospital, Adur, Pathanamthitta.